ഹോർത്തോസ് മലബാർ കേസുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തെ ചോദ്യം, ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവന എന്താണ്? ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവന, ഉത്തരം ഹോർത്തോസ് മലബാർ കേസ്. ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവന ഹോർത്തോസ് മലബാർ കേസാണ്. ഹോർത്തോസ് മലബാർ കേസ് എന്നതിൻ്റെ അർത്ഥം എന്താണ്? ഹോർത്തോസ് മലബാർ കേസ് എന്നതിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം മലബാറിൻ്റെ പൂന്തോട്ടം അഥവാ ഗാർഡൻ ഓഫ് മലബാർ. ഹോർത്തോസ് മലബാർ കേസ് എന്നതിൻ്റെ അർത്ഥം മലബാറിൻ്റെ പൂന്തോട്ടം അഥവാ ഗാർഡൻ ഓഫ് മലബാർ. അടുത്ത ചോദ്യം, ഹോർത്തോസ് മലബാർ കേസ് ഗ്രന്ഥരചനയ്ക്ക് മേൽനോട്ടം വഹിച്ച ഡച്ച് ഗവർണർ ആരാണ്? ഹോർത്തോസ് മലബാർ കേസ് ഗ്രന്ഥരചനയ്ക്ക് മേൽനോട്ടം വഹിച്ച ഡച്ച് ഗവർണർ ആരാണ്? ഉത്തരം അഡ്മിറൽ വാൻ റീഡ്. ഉത്തരം അഡ്മിറൽ വാൻ റീഡ്. അടുത്ത ചോദ്യം, ഹോർത്തോസ് മലബാർ കേസിൽ പ്രതിപാദിക്കുന്ന ഔഷധ സസ്യങ്ങളുടെ എണ്ണം എത്ര? ഹോർത്തോസ് മലബാർ കേസിൽ പ്രതിപാദിക്കുന്ന ഔഷധ സസ്യങ്ങളുടെ എണ്ണം എത്ര? ഉത്തരം 742. ഉത്തരം 742. അടുത്ത ചോദ്യം, ഹോർത്തോസ് മലബാർ കേസിൽ ആദ്യം പരാമർശിക്കുന്നത് എന്തിനെ പറ്റിയാണ്? ഹോർത്തോസ് മലബാർ കേസിൽ ആദ്യം പരാമർശിക്കുന്നത് എന്തിനെ പറ്റിയാണ്? ഉത്തരം തെങ്ങിനെ പറ്റി. ഉത്തരം തെങ്ങിനെ പറ്റി. അടുത്ത ചോദ്യം, ഹോർത്തോസ് മലബാർ കേസ് പ്രസിദ്ധപ്പെടുത്തിയത് എവിടെ വെച്ചാണ്? ഹോർത്തോസ് മലബാർ കേസ് പ്രസിദ്ധപ്പെടുത്തിയത് എവിടെ വെച്ചാണ്? ഉത്തരം ഡെൻമാർക്കിൻ്റെ തലസ്ഥാനമായ ആംസ്റ്റർഡാമിൽ വെച്ച്. ഡെൻമാർക്കിൻ്റെ തലസ്ഥാനമായ ആംസ്റ്റർഡാമിൽ വെച്ച്. അടുത്ത ചോദ്യം, ഹോർത്തോസ് മലബാർ കേസ് പ്രസിദ്ധപ്പെടുത്തിയ കാലഘട്ടം ഏതാണ്? ഹോർത്തോസ് മലബാർ കേസ് പ്രസിദ്ധപ്പെടുത്തിയ കാലഘട്ടം ഏതാണ്? ഉത്തരം 1678 മുതൽ 1703 വരെയുള്ള കാലഘട്ടത്തിലാണ് ഹോർത്തോസ് മലബാർ കേസ് പ്രസിദ്ധപ്പെടുത്തിയത്. 1678 മുതൽ 1703 വരെയുള്ള കാലഘട്ടത്തിലാണ് ഹോർത്തോസ് മലബാർ കേസ് പ്രസിദ്ധപ്പെടുത്തിയത്. അടുത്ത ചോദ്യം, ഏത് ഭാഷയിലാണ് ഹോർത്തോസ് മലബാർ കേസ് പുറത്തിറക്കിയത്? ഏത് ഭാഷയിലാണ് ഹോർത്തോസ് മലബാർ കേസ് പുറത്തിറക്കിയത്? ഉത്തരം ലാറ്റിൻ ഭാഷയിൽ. ഉത്തരം ലാറ്റിൻ ഭാഷയിൽ. അടുത്ത ചോദ്യം, ഹോർത്തോസ് മലബാർ കേസിലെ ആകെ ചിത്രങ്ങളുടെ എണ്ണം? ഹോർത്തോസ് മലബാർ കേസിലെ ആകെ ചിത്രങ്ങളുടെ എണ്ണം? ഉത്തരം 794. ഉത്തരം 794. അടുത്ത ചോദ്യം, ഹോർത്തോസ് മലബാർ കേസിൻ്റെ രചനയ്ക്ക് ആധാരമായ ഇട്ടി അച്യുതൻ്റെ കൃതി ഏതാണ്? ഹോർത്തോസ് മലബാർ കേസിൻ്റെ രചനയ്ക്ക് ആധാരമായ ഇട്ടി അച്യുതൻ്റെ കൃതി ഏതാണ്? ഉത്തരം കേരള രാമം. ഉത്തരം കേരള രാമം. അടുത്ത ചോദ്യം, മലയാളം ലിപി അച്ചടിച്ച ആദ്യ ഗ്രന്ഥം ഏതാണ്? മലയാളം ലിപി അച്ചടിച്ച ആദ്യ ഗ്രന്ഥം ഏതാണ്? ഉത്തരം ഹോർത്തോസ് മലബാർ കേസ്. ഉത്തരം ഹോർത്തോസ് മലബാർ കേസ്. അടുത്ത ചോദ്യം, ഹോർത്തോസ് മലബാർ കേസ് ആദ്യം ഇംഗ്ലീഷിലേക്കും പിന്നീട് മലയാളത്തിലേക്കും വിവർത്തനം ചെയ്ത വ്യക്തി ആരാണ്? ഹോർത്തോസ് മലബാർ കേസ് ആദ്യം ഇംഗ്ലീഷിലേക്കും പിന്നീട് മലയാളത്തിലേക്കും വിവർത്തനം ചെയ്ത വ്യക്തി ആരാണ്? ഉത്തരം കെ എസ് മണിലാൽ. ഉത്തരം കെ എസ് മണിലാൽ. അടുത്ത ചോദ്യം, ഹോർത്തോസ് മലബാർ കേസിൻ്റെ രചനയുമായി സഹകരിക്കുകയും ഗ്രന്ഥത്തിലെ ചിത്രങ്ങൾ വരയ്ക്കുകയും ചെയ്ത ഇറ്റാലിയൻ കാർമലൈറ്റ് സന്യാസി ആരാണ്? ഹോർത്തോസ് മലബാർ കേസിൻ്റെ രചനയുമായി സഹകരിക്കുകയും ഗ്രന്ഥത്തിലെ ചിത്രങ്ങൾ വരയ്ക്കുകയും ചെയ്ത ഇറ്റാലിയൻ കാർമലൈറ്റ് സന്യാസി ആരാണ്? ഉത്തരം ഫാദർ മാത്യൂസ്. ഉത്തരം ഫാദർ മാത്യൂസ്. അടുത്ത ചോദ്യം, ഹോർത്തോസ് മലബാർ കേസ് രചനയുമായി സഹകരിച്ച ഗൗഡ സാരസ്വത ബ്രാഹ്മണന്മാർ ആരൊക്കെയാണ്? ഹോർത്തോസ് മലബാർ കേസ് രചനയുമായി സഹകരിച്ച ഗൗഡ സാരസ്വത ബ്രാഹ്മണന്മാർ ആരൊക്കെയാണ്? ഉത്തരം അപ്പുഭട്ട്, രംഗഭട്ട്, വിനായകഭട്ട്. ഉത്തരം അപ്പുഭട്ട്, രംഗഭട്ട്, വിനായകഭട്ട്. അടുത്ത ചോദ്യം, ഹോർത്തോസ് മലബാർ കേസ് രചനയ്ക്ക് സഹായം നൽകിയ
ഈഴവ നാട്ടുവൈദ്യൻ ആരാണ്? ഹോർത്തൂസ് മലബാർക്കസ് രചനയ്ക്ക് സഹായം നൽകിയ ഈഴവ നാട്ടുവൈദ്യൻ ആരാണ്? ഉത്തരം ഇട്ടി അച്യുതൻ. ഉത്തരം ഇട്ടി അച്യുതൻ. അടുത്ത ചോദ്യം, ഹോർത്തൂസ് മലബാർക്കസിൽ അവസാനം പരാമർശിക്കുന്ന സസ്യം ഏതാണ്? ഹോർത്തൂസ് മലബാർക്കസിൽ അവസാനം പരാമർശിക്കുന്ന സസ്യം ഏതാണ്? ഉത്തരം പേരാൽ. ഉത്തരം പേരാൽ. അടുത്ത ചോദ്യം, ഹോർത്തൂസ് മലബാർക്കസിൻ്റെ ആകെ വാല്യങ്ങൾ എത്രയെണ്ണം? ഹോർത്തൂസ് മലബാർക്കസിൻ്റെ ആകെ വാല്യങ്ങൾ എത്രയെണ്ണം? ഹോർത്തൂസ് മലബാർക്കസിൻ്റെ ആകെ വാല്യങ്ങൾ എത്രയെണ്ണം? ഉത്തരം പന്ത്രണ്ട്. ഉത്തരം പന്ത്രണ്ട്. അടുത്ത ചോദ്യം, ഹോർത്തൂസ് മലബാർക്കസിൽ മലയാളം ലിപി അച്ചടിക്കാൻ വാൻ റീഡിനെ സഹായിച്ചത് ആരാണ്? ഹോർത്തൂസ് മലബാർക്കസിൽ മലയാളം ലിപി അച്ചടിക്കാൻ വാൻ റീഡിനെ സഹായിച്ചത് ആരാണ്? ഉത്തരം ഇമ്മാനുവേൽ റോയ്. ഉത്തരം ഇമ്മാനുവേൽ റോയ്.